Learnerz IAS in the Hindu newspaper based title current affairs analysis like Evakum Swagam. October Nalam Tidile, UPSC Civil Service Exam in relevant title, Korch topic Lana discuss EMD, Pon Nightla. Aladi Tether, Physics and Nobel Prize of my Bandapalan, Physics and a Nobel Prize, a price of moon the Perkana, Kitted Leather, Pierre Agostini, Franz Krausk, Adwalna, Annie L. Huller. Ending in a moon the pair kaitana, he priced the physics and Nobel Summon and Kitty Leather Prathana item. Number, your atomic studies, a protagium, atto second light pulses in a particular studies lana, one little appendiana, number Nobel Summon and Kudit Leather, endana, but a conduitum and number brief item no comedy pona. Protagium, he priced the Nobel Prize of Kudit Leather Prathana item, atomic studies, my bandapatana, protagium, atangal kadela, molecules in a daila, electronical ekuchum, adinda. Kukaitla light flashes in a curchet okay studies in a meditana. He priced the Nobel Samana Gurtila Nature, Moon the Percana Gurtila, Pierre Agostini, Hungarian, Austrian, Ferenc Krausz, French Aitla, French Swedish Aitla, Annie L. Hullier. In a Moon the Percaitana, physics in Nobel Samana. Above the Prathano item, Ibada Abada electron in the day, Kuk flash light in a measure in the day. Other than every atto seconds vichitana, measure in the Moody Orthogon, atto seconds in the Archale. 1 second in a column, Valara Coranya, atomic level, la, where time on in the woody orthovacanite. A pitratilla particle physics, the character of Ramana, particle physics, la contributions, lana, itratilla, Euro, Nobel Samana Kurta, the woody, number brief at Ortho, a pair of Murtokana, Piagri Agostini, Aduola, Ferenc Krausz, Aduolene, Annie L. Hullier, in the Verkana, Nobel Samman and Kitila and Woody Urtukanade. Upon the Noki and Nerati, okay, Iteratrilla, Yuru Makalela research almost impossible and Nana Kardi and another. And now, Iver and Narati, Yuru studiesum, other than outcome, okay, Yuru Makalelum, Udal Gavation and Narthan Patum in the Telichu, Adinda Kurtane, electronics like what a medical diagnostics like what a Ronald and Nirnaima and the Pata Makalel, okay, while your potential itla applications of impact on Daka Batana, where studies are never. In the good orthogon. Abidle, Fizzle, L. Hullier in the Varayana, Striana, about a fifth womanana, Physics and Nobel Prize at Gitana, Ayrthalai Tununisham, Ayrthalai Tunumudale, Physics Nobel Prize at Gitana, Anjamata Vanideana, Mrs. L. Hullier in the woody number, Ortho Vikendaite, and Arthur Warta, Green War Room in a Samanjana. Actually, Delhi already your Avata climate crisis, Aling Avata pollution addressing in the new end. It's a carry mindless step. Number one is like an end. Up out of a green war room, 24/7 operational la, green war room started. Up Idumai when the Patandani or a green war room, none of the number one is like an atlap. With the Nerate, Randai Irubadil Tane Delhi administration launch is in Nerno, with the correct active IT of Indu Munduran. And the Indudesham, Indudesh nature air quality monitoring than Niana, other than air quality monitoring in the equipment to go, other than monitor in the new to a set of experts in a vequa in the lana. But very critical monitor either, other than effective itla step to go, other scientistical data analystical under Delhi air pollution under control of Vertua in the lana in the Udesh. Other pollution Kurna Sarangala Kucha, Delhi administration idea would came, other than administration of effective itla step to go at a carum, other than a pollution, a Korakan medicine, a green war room in the Varanashi, Indu, my Bantapatana, the Lortogram, Delhi, air pollution control, my Bantapatu Stepana, in the Udinamle, Urtu Vakanarne. Arthur Warta, Tamil Natala, Udangulam nuclear power plant in the Ella, with a public interest litigation, Madras High Court, dismiss Idu in the Varnitana, Warta Vandir another. Namala Prathana to Nokamakona, Endana, Udangulam project, Endane. ഇത്തരത്തിലുള്ള PIL വരാനുള്ള കാരണം എന്നാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നതായിട്ടുള്ളത് അപ്പോൾ മദ്രാസ് ഹൈക്കോടതി ഈ ഒരു കൂടംകുളം പവർ പ്ലാന്റിനെതിരെയുള്ള 2017 ഫയൽ ചെയ്തതാണ് ഈ ഒരു പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷനെ തള്ളി കളഞ്ഞിട്ടുണ്ട് അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഈ ഒരു കൂടംകുളം ന്യൂക്ലിയർ പവർ പ്ലാന്റ് പ്രോജക്റ്റ് എന്ന് പേരിൽ തന്നെയുണ്ട് കൂടംകുളത്തുള്ള ന്യൂക്ലിയർ പവർ പ്ലാന്റ് ആണവ വൈദ്യുത ഉൽപ്പാദനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രോജക്റ്റ് ആണെന്ന് പറയാൻ വേണ്ടി പറ്റും അപ്പോൾ ഇത് തമിഴ്നാടുവിലെ കൂടംകുളത്താണ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ന്യൂക്ലിയർ പവർ പ്ലാന്റ് ആണെന്ന് ഓർത്തുവെക്കുക ഇതിന്റെ പ്ലാന്റ് കപ്പാസിറ്റി 6000 മെഗാവാട്ട് ആണ് എന്ന് കൂടി ഓർത്തുവെക്കണം ഇന്ത്യയിലെ ഏറ്റവും വലിയ ന്യൂക്ലിയർ പവർ പ്ലാന്റ് ആണ് കൂടംകുളത്ത് വരുന്നതായിട്ടുള്ളത് അപ്പോൾ 2002 മുതൽ തന്നെ ഈ ഒരു ന്യൂക്ലിയർ പവർ പ്ലാന്റിന്റെ
നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അവിടെ ലോക്കൽ ആയിട്ടുള്ള ആൾക്കാർ, നമുക്കറിയാം ന്യൂക്ലിയർ പവർ പ്ലാന്റ് എന്ന് പറയുമ്പോൾ ആൾക്കാർ ന്യൂക്ലിയർ വിസ്ഫോടനം, ചെർണോബിൽ ദുരന്തം എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ഓപ്പോസിഷൻ ഉണ്ടാവുന്നറിയാം. സ്വാഭാവികമായിട്ടും ലോക്കൽ ആയിട്ടുള്ള ആൾക്കാർ, നാട്ടുകാരായിട്ടുള്ള ആൾക്കാർ, ഫിഷർമാൻസും എൻവയോൺമെന്റൽ ആക്ടിവിസ്റ്റും എല്ലാം തന്നെ അവിടെ വലിയ പ്രതിഷേധങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു എന്ന് ഓർത്തുകയാണ്. എന്നാൽ ഇതിനെയൊന്നും വകവെക്കാതെ ആദ്യത്തെ രണ്ട് യൂണിറ്റുകൾ KKNPP 1 KKNPP 2 2014 ലും 2017 ലും ആയിട്ട് കമ്മീഷൻ ചെയ്തു. അതിൻ്റെ മൂന്നാമത്തെ യൂണിറ്റും നാലാമത്തെ യൂണിറ്റും ഇപ്പോൾ കൺസ്ട്രക്ഷനിലാണ്. 2023 കമ്മീഷൻ ചെയ്യാൻ വേണ്ടി പോവുകയാണ് എന്നുകൂടി ഓർത്ത് വെക്കുക. ഇതുപോലെ തന്നെ അതിൻ്റെ അഞ്ചാമത്തെ യൂണിറ്റും ആറാമത്തെ യൂണിറ്റും ഓൾറെഡി പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൺസ്ട്രക്ഷൻ ആക്ടിവിറ്റീസ് ആരംഭിച്ചിട്ടില്ല എന്നുകൂടി ഓർത്ത് വെക്കുക. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ ന്യൂക്ലിയർ പവർ പ്ലാന്റ് ആണ്, അത് ഇനിയും വലുതായിക്കൊണ്ടേ ഇരിക്കുകയാണ് എന്നുകൂടി ഓർത്ത് വെക്കണം. നമ്മൾ ഭാവിയിലേക്കുള്ള എനർജി റിക്വയർമെൻറ്റ് മീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സൊല്യൂഷനായിട്ട് നമുക്ക് ഈ ഒരു ന്യൂക്ലിയർ പവർ പ്ലാന്റുകളെ കാണാൻ വേണ്ടി പറ്റും എന്ന് ഓർത്ത് വെക്കുക. അപ്പോൾ ഇത് ഓപ്പറേറ്റ് ചെയ്യുന്ന, ഡെവലപ്പ് ചെയ്ത് ഓപ്പറേറ്റ് ചെയ്യുന്നത് ന്യൂക്ലിയർ പവർ കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ ലിമിറ്റഡ് എന്ന NPCIL ആണ്. അപ്പോൾ ഇതിന് ഇന്ത്യക്ക് റഷ്യയുടെ സഹായം, റഷ്യൻ കമ്പനി ആയിട്ടുള്ള ആറ്റോം സ്ട്രോയ് എക്സ്പോർട്ടിൻ്റെ സഹായം കിട്ടുന്നുണ്ട്. റഷ്യൻ സഹായത്തോടുകൂടിയാണ് നമ്മൾ ഈ ഒരു കൂടംകുളം ന്യൂക്ലിയർ പവർ പ്ലാന്റ് ചെയ്യുന്നതെന്ന് കൂടി ഓർത്ത് വെക്കുന്നതിനെ. അപ്പോൾ ആക്ച്വലി ന്യൂക്ലിയർ പവർ പ്ലാന്റ് വെക്കുമ്പോൾ നമുക്കറിയാം ന്യൂക്ലിയർ പവർ പ്ലാന്റ് സ്വാഭാവികമായിട്ടും റേഡിയേഷൻസ് ഉണ്ടാവും. അപ്പോൾ ഈ ന്യൂക്ലിയർ പവർ പ്ലാന്റ് നിശ്ചിത പരിധിയിലുള്ള പ്രദേശങ്ങളിൽ ആൾക്കാർക്ക് താമസിക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ഇത്തരം സോണുകളെയാണ് നമ്മൾ എക്സ്ക്ലൂഷൻ സോണുകൾ എന്ന് വിളിക്കുന്നതായിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ന്യൂക്ലിയർ പവർ പ്ലാന്റുകളിൽ നിന്നുണ്ടാകുന്ന എന്തെങ്കിലും റേഡിയേഷൻ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് സാധാരണ ജനങ്ങളെ ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എക്സ്ക്ലൂഷൻ സോൺ വെക്കുന്നതായിട്ടുള്ളത്. എക്സ്ക്ലൂഷൻ സോൺ എന്ന് പറഞ്ഞാൽ ന്യൂക്ലിയർ പവർ പ്ലാന്റിന് ചുറ്റുമുള്ള ഒരു പ്രദേശം. അത് ഡിപ്പെൻഡ്സ് അപ്പോൺ അവിടെ ഉപയോഗിക്കുന്ന ന്യൂക്ലിയർ മെറ്റീരിയൽ അവിടുത്തെ കപ്പാസിറ്റിയൊക്കെ അനുസരിച്ച് വരാം എന്നുകൂടി ഓർത്ത് വെക്കുന്നതായിരുന്നു. അപ്പോൾ ന്യൂക്ലിയർ പവർ പ്ലാന്റ്, അതായത് കൂടംകുളം ന്യൂക്ലിയർ പവർ പ്ലാന്റിൻ്റെ എക്സ്ക്ലൂഷൻ സോൺ എന്ന് പറയുന്നത് 3 കിലോമീറ്റർ റേഡിയസ് ആണെന്ന് ഓർത്ത് വെക്കേണ്ടതായിട്ടുണ്ട്. അതായത് ന്യൂക്ലിയർ പവർ പ്ലാന്റിൻ്റെ അടുക്കുന്ന 3 കിലോമീറ്റർ വരെ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റില്ല, റേഡിയോ ആക്ടിവിറ്റിയുടെ എഫക്റ്റ് ഉണ്ടാവും. അവിടെ ജീവിക്കാനോ അവിടെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടോ, അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കൃഷി ചെയ്യാനോ, ഹണ്ടിങ് ചെയ്യാനോ, ഫിഷിങ് ചെയ്യാനോ, ക്യാമ്പിങ് ചെയ്യാനോ, ഹൈക്കിംഗ് ചെയ്യാനോ, ഓഫ് റോഡ് ഡ്രൈവിങ്ങിനോ, കൺസ്ട്രക്ഷനോ, ഡെവലപ്മെൻറ്റോ ഒന്നിനും തന്നെ അനുമതിയില്ല എന്നുകൂടി ഓർത്ത് വെക്കേണ്ടതാണ്. അപ്പോൾ ഓർത്ത് വെക്കേണ്ട കാര്യം, ഇത്തരത്തിൽ ഈ ഒരു എത്ര ദൂരത്തേക്കാണ് എക്സ്ക്ലൂഷൻ സോൺ എന്ന് തീരുമാനിക്കുന്ന പല ഫാക്ടറിനനുസരിച്ചാണ്. ഒന്ന്, പ്ലാന്റിൻ്റെ സൈസ് കപ്പാസിറ്റി, അവിടെ ഉപയോഗിക്കുന്ന റേഡിയോ ആക്റ്റീവ് മെറ്റീരിയൽ, അവിടെ നിന്നും റേഡിയോ ആക്ടിവിറ്റി അല്ലെങ്കിൽ റേഡിയോ ആക്റ്റീവ് മെറ്റീരിയൽസ് അല്ലെങ്കിൽ റേഡിയേഷൻ റിലീസ് ആവാനുള്ള സാധ്യത എന്തൊക്കെയുണ്ട്, ഇതൊക്കെ വെച്ചിട്ടാണ് തീരുമാനിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇത്തരത്തിൽ എക്സ്ക്ലൂഷൻ സോൺ ഉള്ളതുകൊണ്ട് തന്നെ അതിൻ്റെ ചുറ്റും ഒരുപാട് ആൾക്കാരെ ഒഴിപ്പിക്കേണ്ടതായിട്ട് വരും. ഇതൊക്കെയാണ് ഇത്തരം പ്ലാന്റുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാവാനും കൂടുതൽ കാരണം എന്നുകൂടി ഓർത്തു വയ്ക്കേണ്ടതായിട്ടുണ്ട്. അടുത്തൊരു വാർത്ത ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസുമായി ബന്ധപ്പെട്ടാണ്. അർമേനിയൻ പാർലമെന്റ് ICC ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു എന്നുള്ളതാണ്. ആക്ച്വലി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ റഷ്യയുമായിട്ടുള്ള ബന്ധം മോശപ്പെട്ടതിൻ്റെ തുടർച്ചയായിട്ടാണ് അർമേനിയയുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലൊരു സ്റ്റെപ്പ് ഉണ്ടായതെന്ന് നമുക്ക് കാണാൻ പറ്റും. അപ്പം നോക്കാം എന്താണ് അർമേനിയ ഈ ഒരു ICC ജോയിൻ ചെയ്യാൻ കാരണം, അതുപോലെ എന്താണ് ഈ ഒരു ICC എന്നുള്ളത്. അപ്പോൾ അർമേനിയൻ പാർലമെൻറ്റ് വാർത്തയിൽ വരാൻ കാരണം, അർമേനിയൻ പാർലമെൻറ്റ് അവർ ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ടിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. കാരണം അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ റഷ്യയുമായിട്ടുള്ള ബന്ധം ഇത് അത്ര നല്ലതല്ല. നേരത്തെയൊക്കെ റഷ്യയുടെ നല്ല അനുയായി അല്ലെങ്കിൽ നല്ല സുഹൃത്തായിരുന്നു, നല്ലൊരു അലിയായിരുന്നു അർമേനിയയെങ്കിൽ ഇന്ന് അത്ര ബന്ധം മോശമല്ല. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഈ ഒരു ഉക്രൈൻ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട് റഷ്യൻ പ്രസിഡന്റായിട്ടുള്ള വ്ളാദിമിർ പുടിനെതിരെ ഈ ഒരു ICC ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ് അറസ്റ്റ് വാറണ്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്താണ് അർമേനിയ ജോയിൻ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ റഷ്യയുമായിട്ടുള്ള വിദ്വേഷം അല്ലെങ്കിൽ വിശേഷ്യമായിട്ടുള്ള ദേഷ്യം അതിനൊരു കാരണമാകാം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ട് എന്നുള്ളത് നോക്കാം, ICC. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ICC എന്ന് പറയുന്നത് ഒരു ഇന്റർ ഗവൺമെൻറ്റൽ ഓർഗനൈസേഷൻ ആണ്. ഇതൊരു ഇന്റർനാഷണൽ ട്രൈബ്യൂണലാണ്, അന്താരാഷ്ട്ര തലത്തിലുള്ള ഒരു കോടതിയാണെന്ന് പറയാം. ഇതിൻ്റെ ഹെഡ്ക്വാർട്ടേഴ്സ് നെതർലൻഡിലെ ഹേഗിലാണെന്ന് ഓർത്ത് വെക്കണം. നെതർലൻഡിലെ ഹേഗിലാണ് ICCയുടെ ഹെഡ്ക്വാർട്ടേഴ്സ് ആയിട്ടുള്ളത്. അപ്പോൾ ഓർത്ത് വെക്കണേ, ഇതാണ് ഫസ്റ്റ് ആയിട്ടുള്ള, അതുപോലെ തന്നെ ഏക, ലോകത്ത് തന്നെ ഒന്നേ ഉള്ളൂ പെർമനൻ്റ് ഇന്റർനാഷണൽ കോർട്ട്, അതായത് അന്താരാഷ്ട്ര കോടതി എന്ന് നമ്മൾ വിളിക്കാം. അതിൻ്റെ ജൂറിസ്ഡിക്ഷൻ എന്ന് പറയുന്നത് അതായത് ഇന്റർനാഷണൽ ക്രൈംസ്, അന്താരാഷ്ട്ര കുറ്റവാളികളായിട്ടുള്ള ആൾക്കാരെ, ജിനോസൈഡ്, ഏതെങ്കിലും ഒരു വിഭാഗത്തിലുള്ള ആൾക്കാരെ കൊല്ലാൻ വേണ്ടി ശ്രമിക്കുക, അല്ലെങ്കിൽ ഹ്യൂമാനിറ്റിക്കെതിരെയുള്ള ക്രൈം, അല്ലെങ്കിൽ വോർ ക്രൈമുകൾ, അല്ലെങ്കിൽ ക്രൈം ഓഫ് അഗ്രഷൻ, ഇത്തരം വിഷയങ്ങളിൽ, ഇത്തരം ക്രിമിനൽ കേസുകളിൽ അന്താരാഷ്ട്ര തലത്തിലുള്ള കുറ്റവാളികളെ ട്രയൽ ചെയ്യുക അവർ എന്നുള്ളതാണ്
ഈയൊരു ഐ സി സിയുടെ ഉദ്ദേശമായിട്ടുള്ളത്. 1998 ഐ സി സി സ്ഥാപിക്കുന്നതായിട്ടുള്ളത്. അപ്പോൾ ഇത് സ്ഥാപിക്കുന്നതിന് അടിസ്ഥാനമായിട്ടുള്ള രേഖ എന്ന് പറഞ്ഞാൽ റോം സ്റ്റാറ്റ്യൂട്ട് ആണെന്ന് നോക്കുക. അപ്പോൾ റോം സ്റ്റാറ്റ്യൂട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് വരുന്നതായിട്ടുള്ളത്. അപ്പോൾ റോം സ്റ്റാറ്റ്യൂട്ട് അംഗീകരിച്ച് അതിനെ റാറ്റിഫൈ ചെയ്ത രാജ്യങ്ങൾ ഐ സി സിയുടെ ഭാഗവും, അപ്പോൾ ഐ സി സിയുടെ അധികാരവും ഇത്തരം രാജ്യങ്ങളായിരിക്കും. ഇപ്പോൾ അർമേനിയ ഐ സി സി അംഗീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചു എന്ന്, റോം സ്റ്റാറ്റ്യൂട്ട് അംഗീകരിക്കാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഐ സി സിയിൽ ജോയിൻ ചെയ്യും, ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ടിൽ ജോയിൻ ചെയ്യും. അതിനുശേഷം അവർ ഈ അവരുടെ രാജ്യത്ത് നടക്കുന്ന വിഷയങ്ങളും ഐ സി സിയുടെ പരിധിയിലേക്ക് വരുന്നുള്ള. നിലവിൽ 123 രാജ്യങ്ങൾ റോം സ്റ്റാറ്റ്യൂട്ട് അംഗീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഐ സി സിക്ക് ഒരു ലിമിറ്റേഷൻ ഉണ്ട്. ഐ സി സിക്ക് ഐ സി സിയിലെ അംഗമായിട്ടുള്ള രാജ്യങ്ങളിലെ ഇൻഡിവിജ്വൽസിനെ അല്ലെങ്കിൽ സംഭവങ്ങളെ കുറിച്ച് മാത്രമേ അന്വേഷിക്കാൻ വേണ്ടിയിട്ടുള്ള ുള്ളൂ എന്ന് ഓർത്ത് വെക്കുക. അതായത് റോം സ്റ്റാറ്റ്യൂട്ട് അംഗീകരിച്ച രാജ്യങ്ങളിലുമായി ബന്ധപ്പെട്ട ഇൻഡിവിജ്വൽസിനെ മാത്രമേ ഐ സി സിക്ക് അന്വേഷിക്കാൻ പറ്റുള്ളൂ എന്ന് ഓർത്ത് വെക്കണേ. അതുപോലെ തന്നെ മറ്റ് യുണൈറ്റഡ് നാഷൻസ് സെക്യൂരിറ്റി കൗൺസിൽ റെഫർ ചെയ്യുന്ന വ്യക്തികളെ അല്ലെങ്കിൽ കേസുകളിലും ഐ സി സിക്ക് അന്വേഷിക്കാൻ വേണ്ടി പറ്റുമെന്ന് ഓർത്ത് വെക്കുക. നമ്മുടെ രാജ്യമായിട്ടുള്ള ഇന്ത്യ ഐ സി സിയിലെ ഒരു മെമ്പർ അല്ല എന്നുകൂടി നമ്മൾ ഓർത്തു വയ്ക്കേണ്ടതായിട്ടുണ്ട്. ഇന്ത്യ ഐ സി സിയിലെ മെമ്പർ അല്ല എന്നുകൂടി ഓർത്ത് വെക്കണം. അടുത്തൊരു വാർത്ത സർക്കുലർ മൈഗ്രേഷൻ എന്ന് പറയുന്ന ഒരു ഐശ്യത്വമാണ്. അപ്പോൾ മൈഗ്രേഷൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കുടിയേറ്റം. സർക്കുലർ മൈഗ്രേഷൻ എന്ന് പറഞ്ഞാൽ എന്താ, സർക്കുലർ ഷേപ്പിൽ, അതായത് സർക്കുലർ എന്ന് പറഞ്ഞാൽ എന്താ, ഇവിടെ നിന്ന് ഇങ്ങോട്ടും പോകും അവിടെ നിന്ന് ഇങ്ങോട്ടും വരും, ഇതാണ് സർക്കുലർ മൈഗ്രേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളുടെ രാജ്യത്ത് ഉള്ള മൈഗ്രേഷനിൽ പലതും അല്ലെങ്കിൽ പണ്ട് കാലത്ത് ഉണ്ടായിരുന്ന മൈഗ്രേഷൻസ് പലതും സർക്കുലർ മൈഗ്രേഷൻ ആണെന്ന് ഓർത്തു വെക്കുക. പെർമനൻ്റ് ആയിട്ടുള്ള മൈഗ്രേഷൻ അല്ല, കുടിയേറ്റമല്ല. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് സർക്കുലർ മൈഗ്രേഷൻ. സർക്കുലർ മൈഗ്രേഷൻ എന്ന് പറഞ്ഞാൽ ഒരു ടെമ്പററി ആയിട്ടുള്ള അല്ലെങ്കിൽ യൂഷ്വലി റിപ്പീറ്റേറ്റീവ് ആയിട്ടുള്ള മൂവ്മെൻറ്റ് ഓഫ് എ മൈഗ്രൻറ്റ് വർക്കർ ആണെന്ന് പറയാൻ വേണ്ടി വരും. ഉദാഹരണത്തിന് ഗൾഫിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ ഈ നമ്മുടെ നാട്ടിൽ നിന്ന് കേരളത്തിൽ നിന്ന് അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് എന്ത് ചെയ്യുകയാണ്, അയാൾ വർഷത്തിലൊരിക്കൽ അങ്ങോട്ട് പോവാണ്, വർഷത്തിലൊരിക്കൽ ഇങ്ങോട്ട് വരുവാണ്, വർഷത്തിൽ അടുത്ത വർഷം വീണ്ടും അങ്ങോട്ട് പോകും ഇങ്ങോട്ട് വരും, ഇതാണ് സംഭവിക്കുന്നത്. ഇതിനെയാണ് സർക്കുലർ മൈഗ്രേഷൻ എന്ന് വിളിക്കുന്നത്. അതായത് ഇവിടെ ആളവിടെ പെർമനൻ്റ് സെറ്റിൽ ആവാൻ വേണ്ടി പോകുന്നില്ല, ആൾക്കാർ ടെമ്പററി ആയിട്ട് പോവുകയാണ് എന്ന് ഓർത്തിക്കുക. അവരുടെ ഹോമെന്ന് ഹോസ്റ്റ് ഏരിയാസിലേക്ക് അവർ പോവും തിരിച്ചു വരും, പോവും തിരിച്ചു വരും. ഇതിനെയാണ് സർക്കുലർ മൈഗ്രേഷൻ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇത് ആക്ച്വലി ഇതൊരു പോപ്പുലേഷൻ മൊബിലിറ്റിയുടെ ജനസംഖ്യ മാറുന്നതിൻ്റെ അല്ലെങ്കിൽ ജനങ്ങൾ നീങ്ങുന്നതിൻ്റെ ഒരു കേസ് തന്നെയാണ്. പ്രത്യേകിച്ച് ഇത് ക്രോസ് കൺട്രി ആവാം, ഒന്നുകിൽ രാജ്യത്തിൻ്റെ അകത്താവാം അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ പുറത്താവാം, ഇല്ലെങ്കിൽ റൂറൽ അർബൻ മേഖല രീതിയിലാവാം എന്നുകൂടി ഓർത്തുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെ സർക്കുലർ മൈഗ്രൻസ് ആയിട്ടുള്ള ആൾക്കാർ അവരുടെ ഹോം സിറ്റി വിട്ട് അല്ലെങ്കിൽ ഹോം സ്ഥലം വിട്ടിട്ട് അവർ മറ്റൊരു സ്ഥലത്തേക്ക് പോയി കുറേ കാലം അവിടെ വർക്ക് ചെയ്യും, എന്നിട്ട് തിരിച്ചു വരും, എന്നിട്ട് വീണ്ടും വേണമെങ്കിൽ അവിടത്തേക്ക് തന്നെ പോവും എന്ന് പറയും. സിമ്പിൾ എക്സാമ്പിൾ ഗൾഫിൽ പോയി വരുന്ന കാര്യം എന്ന് നമുക്ക് പറയാൻ വേണ്ടി വരും. ഈ സർക്കുലർ മൈഗ്രേഷൻ എന്ന് പറഞ്ഞാൽ വളരെ കോമൺ ആയിട്ടുള്ള ഒരു ഫിനോമിനയാണ്, ലോകത്ത് പല സ്ഥലങ്ങളിലും നടക്കുന്നതാണ് എന്നുകൂടി ഓർത്തുവെക്കണേ. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു നമ്മൾ മൈഗ്രേഷനുമായി ബന്ധപ്പെട്ട പോളിസീസിനെ കുറിച്ച് നോക്കുമ്പോൾ പ്രധാനമായിട്ടും നമ്മൾ ഈ ഒരു സർക്കുലർ മൈഗ്രേഷൻ എന്ന് പറയുന്ന ഐഡിയ അത്ര ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ് ഓർത്തുവെക്കണതിന്. പ്രത്യേകിച്ചും ഈ ഒരു സർക്കുലർ മൈഗ്രേഷനുമായി ബന്ധപ്പെട്ട ഡിബേറ്റുകൾ വൺ ഓഫ് ദ എന്താ ഹോട്ടസ്റ്റ് ടോപ്പിക്കുകളാണ്, പ്രത്യേകിച്ച് മൈഗ്രേഷനുമായി ബന്ധപ്പെട്ട ടോപ്പിക്കുകൾ എന്നുകൂടി ഓർത്തുവെക്കുന്നതിന്. പ്രത്യേകിച്ചും ഗ്ലോബൽ സൗത്തിലുള്ള രാജ്യങ്ങൾ, ഗ്ലോബൽ സൗത്തിലെന്നാണ് നമ്മളെ രാജ്യത്തെ പോലെ വളർന്നു വരുന്ന മൂന്നാം ലോക രാജ്യങ്ങൾ, അവർ പ്രധാനമായിട്ടും അവിടുത്തെ ജനങ്ങൾ എംപ്ലോയ്മെൻറ്റിന് വേണ്ടിയിട്ട് ബെറ്റർ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ്ങിന് വേണ്ടിയിട്ട് വെസ്റ്റിലേക്ക് ഒരുപാട് പോകാറുണ്ട്. നമുക്കറിയാം നമ്മുടെ രാജ്യത്തിനൊക്കെ ഒരുപാട് പേര്, കേരളത്തിൽ നിന്നൊക്കെ ഒരുപാട് പേര് കാനഡയിലേക്കും യു കെയിലേക്കും ഓസ്ട്രേലിയയിലേക്കും ഒക്കെ പോകുന്നുണ്ട്. കുറേ ആൾക്കാർ തിരിച്ചു വരും സർക്കുലർ മൈഗ്രേഷൻ, കുറേ ആൾക്കാർ അവിടെ സെറ്റിൽ ആവും എന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ പ്രധാനമായിട്ടും ഈ ഒരു മൈഗ്രൻസിനെ അല്ലെങ്കിൽ മൈഗ്രൻസിൻ്റെ ഈ ഒരു സർക്കുലർ മൈഗ്രേഷനെ പോസിബിൾ ആക്കണമെങ്കിൽ ഒരുപാട് പോളിസീസ് ആവശ്യമാണ്. പ്രത്യേകിച്ച് ഒന്ന് വിസ റിജീമുമായി ബന്ധപ്പെട്ടതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ രാജ്യത്തു നിന്ന് ഈ ഗൾഫിൽ പോയിട്ട് അയാൾ അവിടെ നേടുന്ന പൈസ നമ്മുടെ രാജ്യത്തേക്കാണ് അയക്കുന്നത്, ഇത് നമുക്ക് വിദേശ നാണ്യം നേരിത്തരും എന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള ആൾക്കാർക്ക് പോകാനും വരാനും ഒക്കെ വിസ എളുപ്പം കിട്ടണം. അപ്പോൾ വിസ റെജീം എന്ന് പറയുന്നത് വളരെ ഫ്ലെക്സിബിൾ ആയിരിക്കണം, എങ്കിൽ മാത്രമാണ് നമ്മുടെ മൈഗ്രൻസ് ആയിട്ടുള്ള ആൾക്കാർക്ക് വളരെ വേഗത്തിൽ ഒരു രാജ്യത്ത് മറ്റൊരു രാജ്യത്തേക്ക് പോകാനും തിരിച്ചു വരാനും ഒക്കെ പറ്റുക എന്നുകൂടി ഓർത്ത് വെക്കുന്നത്. മറ്റൊരു വലിയ ഇമ്പോർട്ടൻസ് ആണ് റെമിറ്റൻസ് എന്ന് പറഞ്ഞാൽ, അവരവിടെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്ന വരുമാനം ഇന്ത്യയിലേക്ക് അയക്കുമ്പോൾ ആ നമുക്ക് ഫോറിൻ കറൻസിയാണ് കിട്ടുന്നത് എന്നുകൂടി ഓർത്ത് വെക്കുന്നതിൻ്റെ സ്വാഭാവികമായിട്ടും ഇത് നമ്മുടെ രാജ്യത്ത് അവരവിടെ ഉണ്ടാക്കിയ പൈസ നമ്മുടെ രാജ്യത്തെ എക്കണോമിയിലാണ് യൂട്ടിലൈസ് ചെയ്യുന്നതായിട്ടുള്ളത്. അതുപോലെ തന്നെ ഇൻ്റഗ്രേഷനുമായി ബന്ധപ്പെട്ട സപ്പോർട്ടുകൾ കിട്ടുന്നില്ല എന്നുള്ളതും വലിയൊരു പ്രശ്നമാണ് എന്ന് ഓർത്തു വെക്കുക. അപ്പോൾ റെമിറ്റൻസിനെ കൂടുതൽ കൊണ്ടുവരുന്നതിന് ആവശ്യമായിട്ടുള്ള പോളിസികൾ വേണം, കൃത്യമായിട്ടുള്ള വിസ റെജീമിന് വേണ്ടിയിട്ടുള്ള പോളിസികൾ ആവശ്യമാണ്. ഇൻ്റഗ്രേഷൻ സപ്പോർട്ട്, പ്രത്യേകിച്ചും നമ്മൾ ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് അവിടെ ഇൻ്റഗ്രേറ്റ് ചെയ്യുന്ന, നമുക്ക് അവിടെ ജീവിക്കുന്നതിന് വേണ്ടി അനുകൂലമായി ജീവിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ അവിടുത്തെ ജീവിത സാഹചര്യങ്ങളുമായിട്ട് ഒത്തുചേർന്ന് ജീവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യം അത്തരം ഹോസ്റ്റ് കൺട്രീസ് അറേഞ്ച് ചെയ്യണം. നമ്മുടെ രാജ്യവും മറ്റുള്ളവർക്ക് വരെ അറേഞ്ച് ചെയ്ത് കൊടുക്കണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഹോസ്റ്റ് കൺട്രീസ് കൃത്യമായിട്ട് ലേബർ മാർക്കറ്റ് റെഗുലേഷൻ നടത്തണം, അതായത്
എങ്ങനെയാണ് ആൾക്കാർ പോകുന്നത്, എന്തിനാണ് ആൾക്കാർ പോകുന്നത്, ലേബർ മാർക്കറ്റാണ് അവർക്ക് കൃത്യമായിട്ടുള്ള വേജസ് കിട്ടുന്നുണ്ടോ, കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കിട്ടുന്നുണ്ടോ എന്നുള്ളതൊക്കെ ഉറപ്പ് വരുത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ലേബർ മാർക്കറ്റ് റെഗുലേഷൻ എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് സോഷ്യൽ പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നതായിട്ടുള്ളത്. ഇത്തരത്തിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് സാമൂഹിക സുരക്ഷാ സംവിധാനങ്ങൾ, ഇപ്പോൾ നമ്മുടെ രാജ്യത്താണെങ്കിൽ പ്രൊവിഡൻറ്റ് ഫണ്ട്, ഇൻഷുറൻസുകൾ, അല്ലെങ്കിൽ പെൻഷൻ ഫണ്ടുകൾ, അങ്ങനെയുള്ള സംഭവങ്ങളുണ്ടോ എന്ന് ഉറപ്പ് വരുത്തണം. അവർക്ക് കൃത്യമായിട്ടുള്ള ഹെൽത്ത് കെയറും എഡ്യൂക്കേഷൻസും ഒക്കെ കിട്ടുന്നുണ്ട് എന്ന് ഓർത്തുക. ഇത്തരത്തിലുള്ള ഉറപ്പ് വരുത്തിയെങ്കിൽ മാത്രമാണ് ഈ ഒരു മൈഗ്രേഷനെ നമുക്കൊരു പോസിറ്റീവ് തിങ് ആയിട്ട് കണക്കാക്കി കാണാൻ വേണ്ടി പറ്റുള്ളൂ എന്നുള്ളത് നമുക്ക് പറയാം. ഇനി നമ്മുടെ രാജ്യത്തിനകത്തേക്ക് നമ്മൾ സർക്കുലർ മൈഗ്രേഷൻ നോക്കുകയാണെങ്കിൽ, നമ്മുടെ രാജ്യത്തിനകത്ത് ഈവൻ കേരളം തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ബംഗാളികളെ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന ആൾക്കാരെ നമുക്ക് കാണും. ഇതാണ് ഇന്റേണൽ ആയിട്ടുള്ള മൈഗ്രേഷൻ. ഇത് സ്വാഭാവികം സർക്കുലർ ആണെന്നറിയാം. അവരവരുടെ നാട്ടിൽ പോകും, അവരുടെ ഇവ സ്ഥിരമാവാൻ വേണ്ടിയിട്ടല്ല കേരളത്തിലേക്ക് വരുന്നത്, അവർ തിരിച്ചു പോകും. അതുപോലെ തമിഴ്നാട്ടിൽ നിന്ന് ഒരുപാട് പേര് വരുന്നുണ്ട് എന്ന് നമുക്കറിയാം. ഇപ്പൊ 2004-2005 മുതൽ 2011-12 വരെയുള്ള നോക്കിക്കഴിഞ്ഞാൽ വൺ ഓഫ് ദ ലാർജസ്റ്റ് നെറ്റ് ഇൻക്രീസ് ഇൻ എംപ്ലോയ്മെന്റ് ഇന്ത്യയിൽ വർദ്ധിച്ചിട്ട്, പ്രത്യേകിച്ചും കൺസ്ട്രക്ഷൻ സെക്ടറിൽ വർദ്ധിച്ചതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും കൺസ്ട്രക്ഷൻ സെക്ടറിൽ ഇത്രയും എംപ്ലോയ്മെന്റ് ഓപ്പർച്യൂണിറ്റീസ് ക്രിയേറ്റ് ചെയ്തപ്പോൾ റൂറൽ പോപ്പുലേഷൻസ് അവർ മെല്ലെ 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 എന്ത് ചെയ്ത് അർബൻ ഏരിയാസിലേക്ക് മാറാൻ വേണ്ടി തുടങ്ങി എന്ന് കൂടി ഓർത്ത് വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള റൂറൽ ഏരിയയിൽ നിന്നുള്ള അർബൻ ഏരിയയിലേക്കുള്ള മൈഗ്രേഷൻ ഒരു സർക്കുലാർ മൂവ്മെന്റ് തന്നെയാണ്, സർക്കുലർ മൈഗ്രേഷൻ തന്നെയാണ്. സ്വാഭാവികമായിട്ടും അത് വലിയൊരു മൂവ്മെന്റ് ആണ്. എന്നാൽ പിന്നീട് അങ്ങോട്ട് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇൻഫ്രാസ്ട്രക്ചർ കൊലാപ്സ് നമുക്ക് കാണാൻ പറ്റും. പ്രത്യേകിച്ച് കോവിഡ് ടൈമിലൊക്കെ ഇൻഫ്രാസ്ട്രക്ചർ ഇൻഡസ്ട്രി ഒക്കെ സ്റ്റാഗ്നേറ്റഡ് ആയിരുന്നു എന്നുകൂടി ഓർത്ത് വെക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്ത് പോസ്റ്റ് ലിബറലൈസേഷൻ പേരിൽ 1990s ശേഷമുള്ള ഡെവലപ്മെന്റ് വളരെ അൺഈവൻ ആണെന്ന് നമുക്ക് പറയാൻ പറ്റും. അതുകൊണ്ട് തന്നെ ചില സംസ്ഥാനങ്ങൾ നന്നായിട്ട് മെച്ചപ്പെട്ടിട്ടുണ്ട്, ചില സംസ്ഥാനങ്ങൾ വളരെ പിന്നോക്കാണ്. അതുകൊണ്ട് തന്നെ ഇന്റർസ്റ്റേറ്റ് മൈഗ്രേഷനും ഇൻട്രാസ്റ്റേറ്റ് മൈഗ്രേഷനും ഒക്കെ വളരെ കൂടുതലാണ്. പ്രത്യേകിച്ചും വെസ്റ്റ് ബംഗാൾ, ഒഡീഷ, ബീഹാർ പോലുള്ള, പ്രത്യേകിച്ച് ബീഹാർ ഒഡീഷ പോലുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് പിന്നോക്കം നിൽക്കുന്ന വളരെ ദാരിദ്ര്യത്തിലുള്ള സംസ്ഥാനങ്ങളാണ്. അവിടെ നിന്ന് കേരളം പോലുള്ള സംസ്ഥാനങ്ങളിലേക്ക് ഒരുപാട് മൈഗ്രേഷൻസ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും എന്ന് കൂടി ഓർത്തുവെക്കുന്നതാണ്. അതുപോലെ തന്നെ റൂറൽ ടു അർബൻ മൈഗ്രേഷൻസ് നമ്മുടെ രാജ്യത്ത് കൂടുതലായിട്ട് കാണാൻ വേണ്ടി, അഗ്രികൾച്ചറൽ ജോബുകളെ അവർ ഉപേക്ഷിച്ചുകൊണ്ട് അവർ പ്രത്യേകിച്ചും ലോ സ്കില്ലുള്ള മറ്റ് സംസ്ഥാനങ്ങളിലുള്ള ജോബുകളിലേക്ക്, നമുക്കറിയാം അവർ അവരുടെ നാടുകളിൽ ബംഗാൾ നമ്മൾ പറയുന്ന ആൾക്കാർ, ബംഗാളികൾ എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന ആൾക്കാർ, ഒഡീഷയിൽ നിന്നും ബീഹാർ നിന്നൊക്കെ വരുന്ന ആൾക്കാർ, അവർ അവരുടെ സ്വന്തം നാട്ടിൽ കൃഷിയായിരിക്കും ജോലി ഉണ്ടാവുക, അതിനെ ഉപേക്ഷിച്ചിട്ടാണ് ലോ സ്കിൽഡ് ആയിട്ടുള്ള ജോലി തേടി നമ്മുടെ സംസ്ഥാനത്തേക്കും മറ്റും ഒക്കെ വരുന്നത് എന്ന് ഓർത്ത് വെക്കുന്നതിന്. അപ്പോൾ ഓർത്ത് വെക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇത്തരത്തിൽ സംഭവിക്കുന്ന സമയത്ത് നമുക്ക് കൂടുതൽ ജോബുകൾ ക്രിയേറ്റ് ആവുന്നുണ്ട്, ആൾക്കാർ വരുമാനം റേസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ വളരെ ലോ പേയിങ് ജോബാണ്, ഇവർക്ക് കാര്യമായിട്ടുള്ള സോഷ്യൽ സെക്യൂരിറ്റി ബെനിഫിറ്റുകൾ ഒന്നും ഇല്ല എന്നുള്ളത് മറ്റൊരു കാര്യമാണെന്ന് കൂടി ഓർത്ത് വെക്കുന്നതിന്. അതുകൊണ്ട് തന്നെ സർക്കുലർ മൈഗ്രേഷൻ അല്ലെങ്കിൽ മൈഗ്രേഷനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള പോളിസി ഉണ്ടാവുക എന്നുള്ളത് ഒരു രാജ്യത്തെ സംബന്ധിച്ച് വളരെ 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 ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ ഈ ഒരു കാര്യങ്ങളൊക്കെ പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ചും ജോലിക്കാരുടെ വെൽഫെയറും അവർക്കുള്ള ബെനിഫിറ്റുകളും എല്ലാം ലഭിക്കുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്തേണ്ടത് ഒരു വെൽഫെയർ സ്റ്റേറ്റിൻ്റെ ഉത്തരവാദിത്തമാണെന്ന് പറയാൻ വേണ്ടി പറ്റും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരത്തിൽ ഈ ഒരു സർക്കുലർ മൈഗ്രൻറ്റിനെ കൃത്യമായി അഡ്രസ്സ് ചെയ്യുക എന്ന് പറയുന്നത് രാജ്യത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും സർക്കുലർ മൈഗ്രൻസിനെ അത് ഹോം കൺട്രി ആയിക്കോട്ടെ, ഹോസ്റ്റ് കൺട്രി ആയിക്കോട്ടെ, രണ്ട് രാജ്യങ്ങളും അല്ലെങ്കിൽ ഹോം സ്റ്റേറ്റ് ആയിക്കോട്ടെ, ഹോസ്റ്റ് സ്റ്റേറ്റ് ആയിക്കോട്ടെ, രണ്ട് സംസ്ഥാനങ്ങളും എന്ത് ചെയ്യേണ്ടതായിട്ടുണ്ട്, കൃത്യമായി അഡ്രസ്സ് ചെയ്യേണ്ടതായിട്ടുണ്ട്, അതിനാവശ്യമായിട്ടുള്ള ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. കാരണം രണ്ട് രാജ്യങ്ങളുടെയും എക്കണോമി ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇത് സഹായിക്കുന്നുണ്ട് അല്ലേ. കേരളത്തിൽ ഈ ഒരു ലോ സ്കിൽഡ് ജോബ് ചെയ്യാൻ ആൾക്കാരില്ലാത്തത് കൊണ്ടാണ് അവർ വന്ന് ജോലി ചെയ്യുന്നത്. അവരും വരുന്നില്ലെങ്കിൽ എന്ത് സംഭവിക്കും, ഈ വർക്കുകൾ ചെയ്യാൻ ആളെ കിട്ടാതെ വർക്കുകളൊക്കെ മുടങ്ങുന്ന സാഹചര്യത്തിലേക്ക് പോകും അല്ലേ. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ എക്കണോമിനെ സഹായിക്കുന്നുണ്ട്, അതേപോലെ തന്നെ അവരുണ്ടാക്കുന്ന വരുമാനം അവരുടെ സ്വന്തം സംസ്ഥാനത്തേക്ക് അയക്കുന്നത് വഴി അവരുടെക്കും വരുമാനമുണ്ട്. ഇതേ കേസ് തന്നെയാണ് ഗൾഫിലെയും അല്ലെങ്കിൽ മറ്റ് വിദേശ രാജ്യങ്ങളിലും പോകുന്ന കാര്യം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവർ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ആൾക്കാരായിക്കോട്ടെ, മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ആൾക്കാരായിക്കോട്ടെ, അവരെല്ലാം ഹ്യൂമൻ ബീയിങ്സ് ആണ്. അവരെ ആ ഒരു ഡിഗ്നിറ്റിയോട് കൂടിയിട്ട് ട്രീറ്റ് ചെയ്യണം, റെസ്പെക്റ്റോട് കൂടി ട്രീറ്റ് ചെയ്യേണ്ടത് വളരെ വളരെ അത്യാവശ്യമാണ്. ഇപ്പോൾ ഈവൻ വിദേശത്തേക്കൊക്കെ പോകുന്നതാണെങ്കിൽ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള വിസ റെജീമുകൾ ഉണ്ടാക്കണം, വളരെ വേഗത്തിൽ എൻട്രി ചെയ്യാനും എക്സിറ്റ് ചെയ്യാനുള്ള പ്രൊവിഷൻസ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ സർക്കുലർ മൈഗ്രൻസിനൊക്കെ കൃത്യമായിട്ടുള്ള സോഷ്യൽ പ്രൊട്ടക്ഷനും ആവശ്യമായിട്ടുള്ള ഹെൽത്ത് കെയറും എഡ്യൂക്കേഷനും ഒക്കെ കിട്ടുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്തേണ്ടത് ഒരു രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ സ്റ്റേറ്റിൻ്റെ ഒക്കെ ഉത്തരവാദിത്തമാണ്. അതിനാവശ്യമായിട്ടുള്ള കൃത്യമായിട്ടുള്ള പോളിസീസും ആ ഒരു പോളിസീസ് കൃത്യമായിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്യുന്നതിനു വേണ്ടിയിട്ടുള്ള സ്റ്റെപ്പുകൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവേണ്ടതായിട്ടുണ്ട് എന്നുകൂടി ഓർത്ത് വെക്കുക. അടുത്തൊരു വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ലാസ്റ്റ് ദിവസം
മെഡിസിനുള്ള നോബൽ പ്രൈസിനെ കുറിച്ചുള്ള വാർത്ത കണ്ടിരുന്നത്. അപ്പൊ ആക്ച്വലി mRNA ബന്ധപ്പെട്ട് കോവിഡ് വാക്സിന്റെ ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ടാണ് ആ ഒരു നോബൽ പ്രൈസ് കൊടുത്തിട്ടുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള mRNA മെഡിസിനൽ ഡെവലപ്മെന്റും അതിനെ പബ്ലിക്കിന് അല്ലെങ്കിൽ മാസിന് ബെനിഫിറ്റ് വരുന്നുണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ച് നമ്മൾ അങ്ങനെയാണ് പറഞ്ഞത് അല്ലെ. mRNA വാക്സിൻസിലാണ് അവരുടെ കോൺട്രിബ്യൂഷൻ, അത് കോവിഡ് വാക്സിൻ ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടി സഹായിച്ചു. അപ്പൊ ആക്ച്വലി ആ mRNA വാക്സിനിലുള്ള അവരുടെ ഡെവലപ്മെന്റ് ആക്ച്വലി കോവിഡ് വാക്സിന് ആണോ യഥാർത്ഥത്തിൽ സഹായിച്ചത് എന്നാണ് ഇവിടെ ഈ ഒരു ഓദർ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ട് ഇവാലുവേറ്റ് ചെയ്യുന്നതെന്നും കൂടി നമ്മൾ നോക്കേണ്ടതായിട്ട്. അപ്പൊ എന്താണ് ഓദർ പറയാൻ ശ്രമിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പൊ 2023 നോബൽ പ്രൈസ് അതായത് മെഡിസിൻ അല്ലെങ്കിൽ ഫിസിയോളജിക്ക് ഉള്ളത് കാറ്റലിൻ കരിക്കോ ഡ്രൂ വീസ്മാൻ കൊടുത്തു. അവർ mRNA വാക്സിൻ ടെക്നോളജിയിലാണ് അവർക്ക് ഡെവലപ്മെന്റ് ചെയ്തത്, അതിനാണ് നോബൽ പ്രൈസ് കൊടുത്തത്. അപ്പൊ ഓർത്തു വെക്കേണ്ട കാര്യം, ഇത് നോബൽ പ്രൈസിന് പരിഗണിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ COVID-19 വന്ന സമയത്ത് അതിനുള്ള വാക്സിൻ ഡെവലപ്മെന്റ് പ്രോഗ്രാമിനെ വളരെയധികം ഫാസ്റ്റൻ ചെയ്യാൻ വേണ്ടി വേഗത്തിലാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ടെക്നോളജി സഹായിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നതായിട്ടുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ ഒരു നോബൽ പ്രൈസ് സ്വാഭാവികമായിട്ടും ലോകത്തിലെ എല്ലാ ജനങ്ങളെയും ബെനിഫിറ്റ് ചെയ്ത ഒരു പദ്ധതി എന്ന രീതിയിൽ അതിനെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റി എന്നുള്ള രീതിയിൽ അവർക്ക് കൊടുത്തു എന്നുള്ളത് സത്യം തന്നെയാണ്. അതാണ് അതുകൊണ്ടാണ് എല്ലാ ജനങ്ങൾക്കും ബെനിഫിറ്റ് ഉണ്ടായി എന്ന രീതിയിൽ നോബൽ പ്രൈസ് കൊടുത്തത്. പക്ഷെ ഓർത്ത് വെക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇവരുടെ കണ്ടുപിടുത്തങ്ങൾ നടക്കുന്നത് 1990s. 1990s നടന്ന കണ്ടുപിടുത്തത്തിന് നമ്മൾ എപ്പോഴാണ് നോബൽ സമ്മാനം കൊടുക്കുന്നത്? 2023, അതായത് ഏകദേശം 30 വർഷം കഴിഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇവർ 1990s കണ്ടുപിടിച്ച ടെക്നോളജി ഈ 2023 വരെ പിന്നെ എന്ത് ചെയ്യുമായിരുന്നു എന്നുള്ള ഒരു കാര്യം ഇവിടെ ഉണ്ട്. അതാണ് ഇവിടെ ഓദർ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്. അപ്പൊ ആക്ച്വലി യൂണിവേഴ്സിറ്റി ഓഫ് പെൻസിൽവാനിയയിലാണ് ഇവർ ഈ ഒരു ടെക്നോളജി ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ടെക്നോളജി എന്ത് ചെയ്യുന്നു വെച്ചാൽ അതിനുശേഷം അവർ യൂണിവേഴ്സിറ്റിയിലെ പബ്ലിക് ഫണ്ടുകളും ഗവൺമെന്റ് ഫണ്ടുകളും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു റിസർച്ച് നടത്തിയതിനു ശേഷം ഈ ഒരു പേറ്റന്റ് അല്ലെങ്കിൽ ഈ ഒരു സംഭവം പ്രൈവറ്റ് കമ്പനികൾക്ക് കൊടുക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അതായത് ഇവർ ഡെവലപ്പ് ചെയ്ത ഈ ഒരു ടെക്നോളജി ഇവർ എന്ത് ചെയ്യുകയാണ് പ്രൈവറ്റ് കമ്പനികൾക്ക് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് പിന്നീട് ഒരുപാട് മരുന്നുകൾ വാക്സിൻസ് ആരൊക്കെ ഉണ്ടാക്കി ഈ പ്രൈവറ്റ് കമ്പനികൾ ഉണ്ടാക്കി എന്നുകൂടി ഓർത്തു വെക്കേണ്ടതായിട്ടുണ്ട്. അതായത് പബ്ലിക് ജനങ്ങളുടെ ഫണ്ടോടുകൂടിയിട്ട് ടാക്സഡ് ഫണ്ടോടുകൂടി ഗവൺമെന്റിന്റെ ഫണ്ടോടുകൂടി യൂണിവേഴ്സിറ്റിയിൽ റിസർച്ച് നടത്തിയിട്ട് അവർ നടത്തിയ കണ്ടുപിടുത്തം എന്ത് ചെയ്യാണ് പ്രൈവറ്റ് മരുന്ന് കമ്പനികൾക്ക് കൊടുക്കുകയും ഉദാഹരണത്തിന് മോഡേണ ഫൈസർ തുടങ്ങിയ കമ്പനികൾക്ക് കൊടുക്കുകയും അവർ ഒരുപാട് വാക്സിൻസും മറ്റുമൊക്കെ ഈ ടെക്നോളജി ഉപയോഗിച്ച് നേരത്തെ ഉണ്ടാക്കി. ഓക്കെ, അതിനുശേഷം ഇവർ COVID-19 വാക്സിൻസും അതിൻ്റെ ശേഷം ഉണ്ടാക്കി. ഈ ഒരു COVID-19 വാക്സിൻ മാത്രമാണ് നമ്മൾക്ക് എന്ത് ചെയ്തത് വളരെ കുറഞ്ഞ റേറ്റിൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. പ്രത്യേകിച്ച് യൂറോപ്യൻ കൺട്രീസ് അല്ലെങ്കിൽ അമേരിക്കയിലൊക്കെ അത്തരത്തിലുള്ള ഒരു അഡ്വാൻറ്റേജ് ഉണ്ടായിട്ടില്ല. ഓർത്തു വെക്കേണ്ട കാര്യം അത്തരത്തിലുള്ള ഒരു അഡ്വാൻറ്റേജ് ഉണ്ടായിട്ടില്ല. ഉയർന്ന വിലക്ക് തന്നെയാണ് ആൾക്കാർ എന്ത് ചെയ്തിട്ടുള്ളത് അത് വാങ്ങി ഉപയോഗിക്കേണ്ടതായിട്ട് വന്നിട്ടുള്ളത് എന്ന് ഓർത്തു വെക്കുക. അവരെ വിദേശത്തേക്ക് എക്സ്പോർട്ട് ചെയ്യാനും ശ്രമിച്ചിട്ടുണ്ട്. അതായത് ഈ ഒരു പബ്ലിക് ഫണ്ടോടുകൂടി റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ച ഈ സംഭവം നല്ല ലാഭത്തിൽ വിൽക്കാൻ വേണ്ടി തന്നെയാണ് അതിനെ പാറ്റന്റ് എടുത്തിട്ടുള്ള അതിനെ പ്രൊഡക്ഷൻ ചെയ്യുന്ന മോഡേണ ഫൈസർ പോലുള്ള കമ്പനികൾ ശ്രമിച്ചിട്ടുള്ളത്. അതിനൊരു പാരലായിട്ടാണ് നമുക്ക് പറഞ്ഞാൽ കോർബിവാക്സ് അല്ലെങ്കിൽ കോവാക്സ് പ്രോഗ്രാം എന്ന് പറയുന്നതായിട്ടുള്ളത്, കോവിഡ് വാക്സിനേഷൻ പ്രോഗ്രാം എന്ന് പറഞ്ഞത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള ഈ വലിയ മരുന്ന് കമ്പനികളുടെ വലിയ ലാഭം ഉണ്ടാക്കുന്ന ഈ ഒരു പ്രോസസ്സിനെ അഡ്രസ്സ് ചെയ്യുക, അത്തരത്തിലുള്ള ആ ഒരു വലിയ ലാഭം ഉണ്ടാക്കാനുള്ള ഒരു അവസരത്തെ, കാരണം COVID-19 വാക്സിൻ വന്ന സമയത്ത് എല്ലാവരും പേടിയിലായിരുന്നു, എത്ര പൈസയാണ് വാക്സിൻ എന്ന് പറഞ്ഞാലും ആൾക്കാർ എന്ത് ചെയ്യുന്നു വാങ്ങി ഉപയോഗിക്കുമായിരുന്നു. അപ്പോൾ ഈ ഒരു ജനങ്ങളെ ചൂഷണം ചെയ്യാതെ, പ്രത്യേകിച്ചും സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന എക്കണോമിയിൽ നിൽക്കുന്ന രാജ്യങ്ങളിലെ ജനങ്ങളെ ചൂഷണം ചെയ്യാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ mRNA വാക്സിൻസിൻ്റെ ഉറപ്പും കോർബിവാക്സും അത് നമ്മുടെ രാജ്യത്ത് ഭാരത് ബയോടെക് കോവാക്സിനും കോവിഷീൽഡും ഒക്കെ ഉണ്ടാക്കിയത് എന്നുകൂടി ഓർത്തു വയ്ക്കേണ്ടതായിട്ട് ഉണ്ട്. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വാക്സിൻ ഡെവലപ്മെൻറ്റ് പ്രത്യേകിച്ചും ഇന്ത്യയിലെ ഇന്ത്യ ബയോളജിക്കൽ മാനുഫാക്ചറിങ്ങിന് കൊടുക്കുകയും ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യാണ് വാക്സിൻ ഡെവലപ്മെൻറ്റ് ചെയ്യുകയും ചെയ്തു എന്നുകൂടി ഓർത്തു വെക്കേണ്ടതാണ്. അപ്പോൾ ഓർത്തു വെക്കേണ്ട കാര്യം ഇതിലെ സയൻറ്റിസ്റ്റുമാർ ചെയ്തത് തെറ്റാണ് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അവർ കണ്ടുപിടിച്ച സംഭവം അതിന് ഏറ്റവും നന്നായിട്ട് ജനങ്ങൾക്ക് ഉപയോഗം വരുന്ന രീതിയിൽ എന്ത് ചെയ്യുന്നു മരുന്ന് കമ്പനികൾ കൊടുത്തു, മരുന്ന് കമ്പനികൾ അവരുടെ ലാഭത്തിൽ അവരത് വിറ്റു എന്ന് മാത്രമേ ഉള്ളൂ എന്ന് ഓർത്തു വെക്കുക. പക്ഷേ അവർ നടത്തിയ ആ ഒരു കണ്ടുപിടുത്തമാണ് ഇന്നിപ്പോൾ COVID-19 വാക്സിൻ വളരെ വേഗത്തിൽ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടും ഒരു ആവശ്യത്തിൽ നമുക്ക് വളരെ കുറഞ്ഞ ചിലവിൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് പറ്റിയതും എന്നുകൂടി ഓർത്തു വെക്കുന്നതാണ്. അപ്പോൾ mRNA വാക്സിൻ ടെക്നോളജി അൾട്ടിമേറ്റ്ലി നമുക്ക് ഹ്യൂമാനിറ്റിയെ ബെനിഫിറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാം. പ്രത്യേകിച്ചും COVID-19 കേസുകൾ ഒരുപാട് കുറക്കുന്നതിന് വേണ്ടി നമുക്ക് പറ്റി. അതുപോലെ തന്നെ ഈ ഒരു കാലഘട്ടത്തിൽ 1990 മുതൽ
2020 അപ്പോൾ നമ്മൾ നോക്കുക ഇന്ന് നമ്മൾ ഈ കോവിഡ് 19 വാക്സിൻ ഒക്കെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടി ഗവൺമെന്റ് ഫ്രീ ആയിട്ട് തന്നു എന്നുണ്ടെങ്കിൽ പോലും mRNA വാക്സിൻസ് ഇന്നും വളരെ വില കൂടിയ വാക്സിൻസ് ആണെന്ന് ഓർത്തു വെക്കുക അതായത് ഈ ഒരു ടെക്നോളജി വളരെ കുറഞ്ഞ ചിലവിൽ എല്ലാ ആൾക്കാർക്കും ബെനിഫിറ്റ് ആവുന്ന ഒരു ടെക്നോളജി അല്ല എന്ന് കൂടി ഓർത്തു വെക്കുന്നതിന് ഈ HIV മലേറിയ ട്യൂബർകോലിസിസ് ഉള്ള പല രോഗങ്ങൾക്കെതിരെയും ഇത്തരത്തിലുള്ള മെഡിസിൻസ് ഉണ്ടാക്കുന്നുണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് ഉപയോഗത്തിലുണ്ട് എന്ന് കൂടി ഓർത്തു വെക്കുക പക്ഷേ ഇതെല്ലാം തന്നെ റിലേറ്റീവ്ലി എക്സ്പെൻസീവ് ആണ് എന്ന് കൂടി ഓർത്ത് വെക്കുക ക്യാൻസറിനെതിരെയും മറ്റ് ക്രോണിക് ഡിസീസസിനെതിരെയും വാക്സിൻസ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും എന്നാലും ഇത് എക്സ്പെൻസീവ് ആണ് വില കൂടിയതാണ് വില കൂടിയതെന്ന് വെച്ചാൽ കമ്പനികൾ ലാഭം ഉണ്ടാക്കുന്നതാണ് ഇതിൻ്റെ അർത്ഥം അപ്പോൾ ആക്ച്വലി ഹ്യൂമൻ മാൻകൈൻഡിന് ബെനിഫിറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു കണ്ടുപിടുത്തം തന്നെയാണ് അതിൽ ഡിസ്പ്യൂട്ടഡ് ഒന്നുമില്ല പക്ഷേ അത് അതിൻ്റെ ഫുൾ എഫേർട്ടിൽ ജനങ്ങളിലേക്ക് എത്തുന്നില്ല ഇതിൻ്റെ ഇടയിലുള്ള മരുന്ന് കമ്പനികൾ പ്രത്യേകിച്ചും പ്രൈവറ്റ് മരുന്ന് കമ്പനികൾ അത് നന്നായിട്ട് ലൈസൻസ് ചെയ്തിട്ട് അവരെന്ത് ചെയ്യണം നല്ല ലാഭം ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് നമ്മുടെ ലോകത്തിൽ നിന്ന് നിലനിൽക്കുന്നത് സ്വാഭാവികമായിട്ടും അതിനൊരു കുറ്റമായിട്ടൊന്നും പറയാൻ പറ്റില്ല സയൻറ്റിസ്റ്റുകൾ എടുത്ത എഫേർട്ടിന് അവർക്ക് കൃത്യമായിട്ടുള്ള റിവാർഡ് മരുന്ന് കമ്പനികൾ കൊടുക്കും മരുന്ന് കമ്പനികൾ അവരുടെ ലാഭത്തിൽ അത് വിൽക്കുകയും ചെയ്യും എന്നുള്ളതാണ് ഇതാണ് നമ്മുടെ എക്കണോമി പ്രവർത്തിക്കുന്ന രീതിയും അങ്ങനെ തന്നെയാണ് അത്രമാത്രമേ ഉള്ളൂ പക്ഷേ ഇതിനെ ഈ ഒരു ക്രിറ്റിസിസം വ്യൂ പോയിന്റ് ഈ ഒരു ഓർഡർ കണ്ടു എന്ന് മാത്രമേ ഉള്ളൂ എന്നുകൂടി ഓർത്തു വയ്ക്കേണ്ടതായിട്ട് ഉണ്ട് അപ്പോൾ ഇത്രയും ടോപ്പിക്കുകളാണ് നമുക്ക് ഇന്നേ ദിവസം ഡിസ്കഷനായിട്ട് ഉണ്ടായിരുന്നത് അപ്പോൾ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു കൂടുതൽ ടോപ്പിക്കുകളുമായിട്ട് അടുത്ത ദിവസം കാണാം അതുവരെ ഗുഡ് ബൈ ഓൾ ദി ബെസ്റ്റ്